ഗുഡ് മോർണിംഗ്. നമ്മളൊരു പുതിയ സ്വിമ്മിംഗ് പൂളിൻ്റെ വർക്ക് സ്റ്റാർട്ട് ചെയ്യുകയാണ്. 8 മീറ്റർ നീളവും 4 മീറ്റർ വീതിയുള്ള പൂളാണ് ചെയ്യുന്നത്. ഇപ്പോൾ ലാസ്റ്റ് നമ്മൾ ചെയ്ത പോലെ ഒരു കിഡ്സ് പൂളൊക്കെ ആയിട്ടുള്ളൊരു ലാസ്റ്റ് വീഡിയോ കണ്ടിരുന്നല്ലോ, അതേപോലത്തെ ഒരു പൂൾ തന്നെയാണ് ഇവിടെ ചെയ്യുന്നത്. ഇതൊരു ഇൻഫിനിറ്റി പൂൾ തന്നെയാണ്. താഴേക്കുള്ള ഭാഗം നല്ല ചെരിഞ്ഞ ഭാഗമായും കൊണ്ട് നമുക്കിവിടെ ഇൻഫിനിറ്റി. ഇപ്പോൾ എക്സ്കവേഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. 8 മീറ്റർ നീളം, 4 മീറ്റർ വീതി. പിന്നെ കിഡ്സ് പൂളിൻ്റെ സൈസ് വരുന്നത് 2 മീറ്റർ നീളവും 1.5 മീറ്റർ വീതിയാണ് വരുന്നത്. ഇവിടെ പൂൾ ഡെക്ക് വരും. ഈ സൈഡിലാണ് കിഡ്സ് പൂൾ വരുന്നത്.